ലോക കാഴ്ചയ്ക്കായുള്ള ഇന്നത്തെ എൻ്റെ യാത്ര സ്വീഡനിലെ ട്രോട്ടിംഗ്ഹാം പാലസ് കാണുന്നതിലേക്കാണ്. 400 വർഷത്തെ പഴക്കമാണ് സ്വീഡനിലെ ട്രോട്ടിംഗ്ഹാം പാലസ്. സ്വീഡനിലെ രാജാക്കന്മാരുടെ വേനൽക്കാല വസതിയാണ് ട്രോട്ടിംഗ്ഹാം പാലസ്. ട്രോട്ടിംഗ്ഹാം പാലസ് കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം. സ്കാൻഡിനേവിയൻ രാഷ്ട്രങ്ങളിൽ സമാധാനത്തിന്റെ പ്രതീകമായ രാജ്യം സ്വീഡൻ. സ്വീഡന്റെ രാജപാരമ്പര്യത്തിന്റെ മകുടോദാഹരണമായ കൊട്ടാരം ട്രോട്ടിംഗ്ഹാം പാലസ്. 400 വർഷത്തെ പ്രൗഢമായ ചരിത്രം ഉറങ്ങിക്കിടക്കുന്ന മണ്ണും അകത്തളങ്ങളും ഇടനാഴികളും ചേർന്ന മനോഹരമായ കൊട്ടാരം. കൊട്ടാരത്തിന്റെ തലയെടുപ്പിനെയും വെല്ലുന്ന പൂന്തോട്ടങ്ങളും ഉദ്യാനങ്ങളും ഇവയെല്ലാം പകർത്തുന്നതിനു വേണ്ടിയിട്ടാണ് ഇന്നത്തെ എന്റെ യാത്ര. സ്വീഡന്റെ ഗതകാല പ്രൗഢി നിറഞ്ഞ ട്രോട്ടിംഗ്ഹാം പാലസിന്റെ കാഴ്ചകൾക്ക് ഇന്നും ഒട്ടും കുറവ് വന്നിട്ടില്ല. ലാവോ നദിക്കരയിലെ മനോഹരമായ പാലസിന്റെ കാഴ്ചകളാണ് ഇനി നമ്മൾ കാണുന്നത്. സ്വീഡന്റെ തലസ്ഥാനമായ സ്റ്റോക്ക്ഹോമിലാണ് ചരിത്രത്തിനിടം പിടിച്ച ട്രോട്ടിംഗ്ഹാം പാലസ്. യൂറോപ്പിൽ ഏറ്റവും ഒടുവിൽ മഞ്ഞുരുകി ഇറങ്ങി മണ്ണു പിറന്ന നാടാണ് സ്വീഡൻ. സ്വീഡന്റെ ചരിത്രം BC 6000 മുതൽ തുടങ്ങുന്നു. വൈക്കിങ്ങുകളുടെ പാരമ്പര്യത്തിൽ പിറന്ന സ്വീഡന്റെ എഴുതപ്പെട്ട ചരിത്രത്തോളം പാരമ്പര്യമുണ്ട് ട്രോട്ടിംഗ്ഹാം പാലസിനും. സ്വീഡനിലെ സ്റ്റോറ മോൺസ നഗരത്തിൽ നിന്നുമാണ് ഇന്നത്തെ എന്റെ യാത്ര ആരംഭിക്കുന്നത്. ഇവിടെ നിന്ന് തന്നെയാണ് ബ്രോമ വിമാനത്താവളത്തിലേക്ക് പോകേണ്ടതും. ലാവോ നദിക്കരയിലൂടെ എന്റെ വാഹനം മെല്ലെ ഓടിത്തുടങ്ങി. ലാവോയുടെ ഇരുകരകളെയും ബന്ധിപ്പിക്കുന്ന റയോൺ എന്ന പാലമാണ് അകലെ കാണുന്നത്. ഇരുവശങ്ങളിലും കാറുകളുടെ നീണ്ട നിര കാണാം. തീരദേശ ടൂറിസ്റ്റ് സെന്റർ കൂടിയാണ് ട്രോട്ടിംഗ്ഹാം എന്ന നഗരം. 5000 ചതുരശ്ര ഹെക്ടറിൽ വ്യാപിച്ചു കിടക്കുന്ന പരിഷ്കൃത നഗരമാണ് ട്രോട്ടിംഗ്ഹാം. In front of us we see the city hall, and after the lunch my duty stops here at the lunch at the restaurant, but after the lunch the driver will take you to the island you see to the right here. The ട്രോട്ടിംഗ്ഹാം പാലസിനെ ക്യൂൺ ഐസ്ലെറ്റ് അഥവാ രാജ്ഞിമാരുടെ തുരുത്ത് എന്നാണ് ലോകം വിളിക്കുന്നത്. എന്നാൽ സ്വീഡിഷുകാർ ട്രോട്ടിംഗ്ഹാമിനെ പൂക്കളുടെ നഗരം എന്ന ഓമന പേരിട്ട് വിളിക്കുന്നു. സ്നേഹത്തിനും സന്തോഷത്തിനും പകരമായി പൂക്കളാണ് ഇവിടെ സമ്മാനമായി നൽകുന്നത്. വർണ്ണപ്പൂക്കളുടെ നൈർമല്യവും സുഗന്ധവും സമ്മാനങ്ങളുടെ ചാരുത വർദ്ധിപ്പിക്കും എന്നാണ് സ്വീഡിഷുകാരുടെ വിശ്വാസം. കടകളുടെയും മുന്നിൽ ബഹുവർണ്ണ നിറത്തിലുള്ള ധാരാളം പൂക്കളും അവ സൂക്ഷിക്കുന്ന പൂക്കൂടകളും കാണാം. ചില പൂക്കൾ കണ്ടാൽ പ്ലാസ്റ്റിക്കിലോ സിന്തറ്റിക്കിലോ നിർമ്മിച്ചവയാണെന്നേ തോന്നൂ. അത്രയ്ക്ക് മിഴിവും അഴകുമുണ്ട് അവയോരോന്നിനും. അവയുടെ ആകർഷണീയമായ നിറങ്ങൾ തന്നെയാണ് ഓരോന്നിന്റെയും സവിശേഷത. മഞ്ഞുമരങ്ങൾക്കിടയിലൂടെ സമാന്തരപാതകൾ, അവയുടെ ഇടയിലൂടെ ഒരേ സമയം ഓടിക്കൊണ്ടിരിക്കുന്ന അനേകം വാഹനങ്ങൾ, കൂട്ടിമുട്ടാതെ പായുന്ന ജീവിതരേഖകൾ പോലെ അവ അനന്തമായി നീളുകയാണ്. ഇതാണ് ട്രോട്ടിംഗ്ഹാം പാലസ്. വിശാലമായ പുൽത്തകിടികൾക്ക് മുകളിലായി നീലമേഘങ്ങളുടെ മേലാപ്പിനും താഴെയായി നീണ്ടു നിവർന്ന് നെടുനീളത്തിൽ ഒരു കോട്ട. സ്വീഡന്റെ 400 വർഷത്തെ രാജചരിതം പേറുന്ന ഭീമൻ കോട്ടയാണ് ട്രോട്ടിംഗ്ഹാം പാലസ്. 3 രാജവംശങ്ങളിലായി 70-ലധികം രാജാക്കന്മാരുടെ വേനൽക്കാല വസതിയായിരുന്ന കെട്ടിടം. സ്വീഡന്റെ തലസ്ഥാനമായ സ്റ്റോക്ക്ഹോമിലെ ലാവോ നദിക്കരയിൽ കല്ലിൽ കൊത്തിവെച്ച കവിതയാണ് ട്രോട്ടിംഗ്ഹാം പാലസ്. 1580
ഈ സ്വപ്നസൗധം പണികഴിപ്പിച്ചത്. ഭാരതത്തിന്റെ താജ്മഹലിനും സ്വീഡനിലെ ട്രോട്ടിംഗ്ഹാം പാലസിനും തമ്മിൽ കുറേയേറെ ബന്ധങ്ങളുണ്ട്. ട്രോട്ടിംഗ്ഹാം പാലസിന്റെ നിർമ്മാണത്തിന് നമ്മുടെ വെണ്ണക്കൽ ശില്പമായ താജ്മഹലിന്റെ നിർമ്മാണവുമായി അടുത്ത ബന്ധമുണ്ട്. പ്രിയപത്നി മുന്തസ് മഹലിന്റെ ഓർമ്മയ്ക്കായി മുഗൾ ചക്രവർത്തിയായിരുന്ന ഷാജഹാനാണ് യമുനയുടെ തീരത്ത് ഇന്ത്യയുടെ അഭിമാനമായ താജ്മഹൽ പടുത്തുയർത്തിയത്. സമാനമായ കഥ തന്നെയാണ് സ്വീഡനിലെ ട്രോട്ടിംഗ്ഹാം പാലസിനും പറയാനുള്ളത്. വർഷം 1580 സ്വീഡൻ ഭരിച്ചിരുന്ന ശക്തനായ ചക്രവർത്തിയായിരുന്നു ജോൺ 3. സ്വീഡനിൽ ഭരണത്തിന്റെ സുവർണകാലം തീർത്ത ചക്രവർത്തി. അകാലത്തിൽ പൊലിഞ്ഞുപോയ തന്റെ പ്രിയപത്നി കാതറിൻ ജഗലിന്റെ ദീപ്തമായ സ്മരണയ്ക്കു വേണ്ടിയിട്ടാണ് ജോൺ 3 ലാവോ നദിയുടെ ചിറ്റോളങ്ങൾ സാക്ഷിയാക്കി ട്രോട്ടിംഗ്ഹാം പാലസ് നിർമ്മിച്ചത്. താജ്മഹലിൻ്റെതുപോലെ തന്നെ കണ്ണീരിന്റെ ഒരു നനുത്ത സ്പർശമുണ്ട് ട്രോട്ടിംഗ്ഹാം പാലസിനും. ഈ കൊട്ടാരത്തിന്റെ നിർമ്മാണത്തോടെയാണ് ട്രോട്ടിംഗ്ഹാമിന് രാജ്ഞിമാരുടെ തുരുത്ത് എന്ന പേര് വന്നത്. വില്യം ബോയി എന്ന അനിതര സാധാരണമായ ശില്പിയാണ് ഫ്രഞ്ച് ശില്പനിർമ്മാണ ശൈലിയായ റക്കക്കോ സ്റ്റൈലിൽ ട്രോട്ടിംഗ്ഹാം പാലസ് കെട്ടിപ്പൊക്കിയത്. ശില്പകലയിലെ പെരുന്തച്ഛനായിരുന്നു വില്യം ബോയി എന്ന് പറയാം. അതുകൊണ്ട് തന്നെയാണ് ട്രോട്ടിംഗ്ഹാം പാലസിന്റെ നിർമ്മാണത്തിന് ഉദാത്തമായ റക്കക്കോ സ്റ്റൈൽ തെരഞ്ഞെടുത്തതും. ഇതുപോലെ ഇനിയൊരു കൊട്ടാരം ലോകത്തെങ്ങും ഉണ്ടാകരുതെന്ന് ജോൺ 3 വില്യം ബോയിയും ഒരുപോലെ ആഗ്രഹിച്ചിരുന്നു. ജോൺ 3 ഭാര്യ കാതറിനോടുണ്ടായിരുന്ന തരളിതമായ സ്നേഹത്തിന്റെ എല്ലാ അടയാളങ്ങളും കൊട്ടാരത്തിന്റെ നിർമ്മിതിയിൽ നമുക്ക് ദർശിക്കാം. മരണത്തിൽ പോലും മിന്നുന്ന സ്മരണകൾ തേടിപ്പോകുന്ന പ്രണയത്തിന്റെ ആർദ്രമായ ഓർമ്മകളാണ് കൺമുന്നിൽ എവിടെയും. പാടിപ്പതിഞ്ഞ ഒരു ഗാനം പോലെ, പ്രാണനുരുകുന്ന ഓർമ്മകൾ പോലെ ഭാരതീയന് പെട്ടെന്ന് മനസ്സിലാകുന്ന ശില്പഭംഗി, അതാണ് സ്വീഡന്റെ അഭിമാനമായ ട്രോട്ടിംഗ്ഹാം പാലസ്. സ്വീഡിഷ് രാജാക്കന്മാരുടെയെല്ലാം വേനൽക്കാല വസതിയായിരുന്നു ട്രോട്ടിംഗ്ഹാം പാലസ്. പിൽക്കാലത്ത് സ്റ്റോക്ക്ഹോം സ്വീഡന്റെ തലസ്ഥാനമായി മാറിയതുപോലും ട്രോട്ടിംഗ്ഹാം പാലസ് ഇവിടെ നിർമ്മിച്ചിരുന്നതിനാലാണെന്ന് ചരിത്രകാരന്മാർ പറയുന്നു. റോയൽ പാലസും റോയൽ കോർട്ടും ഇതേ കൊട്ടാരത്തിൽ തന്നെ ദീർഘകാലം പ്രവർത്തിച്ചിരുന്നു. രാജഭരണത്തിന്റെ തീച്ചൂടിൽ നിന്നും മനസ്സൊന്നു തണുപ്പിക്കാൻ രാജകുടുംബാംഗങ്ങൾ പറന്നെത്തിയിരുന്നത് ഈ രാഗകല്ലോലിനിയുടെ തീരത്തായിരുന്നു. ഈ ഉദ്യാനങ്ങളുടെ ഇടയിൽ ലാവോ നദിയുടെ ഓളങ്ങളിൽ വിരിയുന്ന കവിതകൾ കേട്ട് കൊട്ടാരത്തിന്റെ പരിസരത്തെ നിബിഡ വനങ്ങളിൽ മൃഗയാവിനോദം നടത്തി അവർ മനസ്സിന്റെ ഭാരം ഇറക്കിവച്ചിരുന്നു. രാജവിനോദങ്ങൾക്കുള്ള മനോഹരമായ ഉദ്യാനമായിരുന്നു ഇവയെല്ലാം. ആ കാണുന്ന മട്ടുപ്പാവുകളിൽ നിന്നായിരിക്കണം ഒരുപക്ഷെ ചാൾസ് 3 തന്റെ പ്രിയതമ കാതറിനെ പറ്റിയുള്ള നഷ്ടമോഹങ്ങൾ അയവിറക്കിയിരുന്നത്. റീജന്റ് റാണിയായി ഭരണം നടത്തിയിരുന്ന ഹെഡ്വിക് എലനോരയും തന്റെ പ്രജാഭരണം കാര്യക്ഷമമാക്കുന്നതിന് രാജകുമാരനായിരുന്ന ചാൾസ് 13 ചർച്ചകൾ നടത്തിയിരുന്നതും ഇവിടെയായിരിക്കണം. കിങ് ഫ്രെഡറിക്കും പ്രേയസി ലൂഷ ഉൾറിക്കും തങ്ങളുടെ പ്രണയം പങ്കുവച്ചതും ഒരുപക്ഷെ ഈ ഉദ്യാനങ്ങളിലായിരിക്കാം. സ്വീഡിഷ് ഭരണത്തിന് സുവർണകാലം സമ്മാനിച്ച കിങ് ഗുസ്റ്റാവിനും ഏറ്റവും ഇഷ്ടപ്പെട്ട കൊട്ടാരം
ലാവോ നദീതീരത്തെ ഈ ട്രോട്ടിംഗ്ഹാം പാലസ് തന്നെയായിരുന്നു. 1700 മുതൽ 1721 വരെ സ്വീഡനെ പിടിച്ചുലച്ച ഗ്രേറ്റ് നോർത്തേൺ വാർ നടന്നപ്പോൾ കൊട്ടാരത്തിന്റെ ഒരു ഭാഗം സൈനിക കോടതിയായി പ്രവർത്തിച്ചിരുന്നു. സൈന്യത്തിന്റെ കുറ്റവിചാരണയും ശിക്ഷകളും പുറം ലോകമറിയാതെ ഈ മതിൽക്കെട്ടുകൾക്കുള്ളിൽ തന്നെയാണ് നടന്നിരുന്നത്. നൂറ്റാണ്ടുകൾക്ക് ശേഷമാണ് ഈ ഞെട്ടിക്കുന്ന വാർത്ത പുറം ലോകം തന്നെ അറിഞ്ഞത്.